നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മക്കയിൽ ദഅവ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ റോമക്കാർ പരാജയപ്പെട്ടു പേർഷ്യക്കാരുമായുള്ള യുദ്ധത്തിൽ. അത് മുശ്രിക്കുകൾക്ക് വലിയ സന്തോഷം നൽകി. മുസ്ലിമീങ്ങളാകട്ടെ അതിൽ ചെറിയ സങ്കടത്തിലായിരുന്നു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തു റൂം അവതരിപ്പിച്ചു. അല്ലാഹു പറഞ്ഞു, ഗുലിബത്തിർ റൂം ഫി അദ്നൽ അർദി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. ഗുലിബത്തിർ റൂം, ഗുലിബത്തിർ റൂം, റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. വഹും ഫി അദ്നൽ അർദ്, ഭൂമിയുടെ ഒരു താഴ്ന്ന ഭാഗത്ത് വെച്ചുകൊണ്ട്. വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, അവർ ഈ പരാജയത്തിന് ശേഷം ഇനിയും വിജയിക്കുന്നതാണ്. ഫി ബിദ്ഇ സിനീൻ, കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ. ബിദ്ഇ എന്ന പദം 9 മുതൽ താഴോട്ടുള്ള അക്കങ്ങളിൽ ഉപയോഗിക്കുന്ന പദമാണ് ബിദ്ഇ എന്ന പദം. റോമക്കാരുടെ അന്നത്തെ പരാജയം അടുത്ത കാലഘട്ടത്തിലൊന്നും അവർ തിരിച്ചുവരില്ല എന്ന് ഒരാളെ കൊണ്ട് പറയിപ്പിക്കുന്ന രൂപത്തിലുള്ള പരാജയമാണ്, കടുത്ത പരാജയം. മക്കയിലെ മുശ്രിക്കുകൾ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വെല്ലുവിളിച്ചു. അന്നത്തെ കാലഘട്ടത്തിൽ പന്തയം വാതുവെക്കുക എന്നത് നിരോധിക്കപ്പെട്ടിട്ടില്ല. അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാതുവെച്ചു. റോമക്കാർ 9 വർഷങ്ങൾക്കുള്ളിൽ വിജയിക്കും. നോക്കൂ നിങ്ങൾ, ഏതാണ് ആ കാലഘട്ടം? ഇസ്ലാം വിജയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ പ്രകടമായി നിൽക്കുന്ന കാലഘട്ടമല്ല. നിങ്ങൾ ശരിക്കും ചിന്തിച്ചു നോക്കണം. സൂറത്തുൽ മുത്തഫിഫീനിൽ ഒരു ആയത്തുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വതആല മുശ്രിക്കീങ്ങളുടെ ചരിത്രം പറഞ്ഞ ഒരു ആയത്തുണ്ട്. ആ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, ഫഇദാ മറു ബിഹിം യതഗാമസൂൻ, മുഅ്മിനീങ്ങൾ അവരുടെ അടുക്കൽ കൂടെ നടന്നുപോയാൽ അവർ കുത്തിപ്പറഞ്ഞ് കളിയാക്കും. നിങ്ങൾ ശരിക്കും ചിന്തിച്ചു നോക്കൂ, റസൂലുള്ള നടന്നു പോവുകയാണ്, വഴിയോരത്ത് നിൽക്കുന്ന ആളുകൾ ചൂണ്ടി ഇങ്ങനെ പറയണം, അവനാണ് നബി, നബിയാണെന്ന് പറയുന്നവനാണ് അവനാണത്. അതിനിടയിലൂടെയാണ് അവർ നടന്നുപോയത്. റസൂലുള്ളയിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി പിന്നെ അവൻ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവനാണത്, ഒരാളും അവനെ വെറുതെ വിടുന്നില്ല. വളരെ പരിഹാസ്യമായ അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്, അങ്ങേയറ്റം പരിഹസിക്കപ്പെടുന്ന അവസ്ഥ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ കളിയാക്കുക, ചിലപ്പോൾ വീട്ടിന്റെ ഉള്ളിൽ വരെ. അതാണ് ആ അവസ്ഥയിലാണ് അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാദുവെക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എന്തായിരുന്നു അവരുടെ വിശ്വാസത്തിന്റെ ശക്തി! ഇന്ന് നമ്മൾ അല്ലെ, ആളുകൾ, മുസ്ലിമീങ്ങളായ രണ്ടാളുകൾ കുറെ അമുസ്ലിമീങ്ങളുള്ള സ്ഥലത്ത് നിന്ന് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ സലാം പറയാൻ വരെ മടിക്കൻ. ഞാനൊരു മുസ്ലിമാണെന്ന ആൾക്കാരറിയോ അല്ലെ, പേരിടുമ്പോ എങ്ങനെങ്കിലും മുസ്ലിമാണെന്ന ആൾക്കാർക്ക് മനസ്സിലാവാത്ത രൂപത്തിലുള്ള പേരുകൾ ഇടുക. സുബ്ഹാനല്ലാഹ്, ഒരു കാലഘട്ടം അവർ കഴിഞ്ഞുപോയ ഒരു കാലഘട്ടം എന്താണ്? ഈ തസ്ദീഖ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ അത് വിശ്വസിക്കുക. മസീഹു ദജ്ജാൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളും സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന, അവന് ഒരു ഭാഗത്ത് 2 നദികളുണ്ടായിരിക്കും. അതിലൊരു നദി, അത് വെള്ളമാണ് അതിലുണ്ടായിരിക്കുക. മറ്റൊരു നദിയിൽ തീയാണ് ഉണ്ടായിരിക്കുക. ആ തീയിന്റെ നദിയിൽ യഥാർത്ഥത്തിൽ അത് സ്വർഗമാണ്. അയാൾ അതിലേക്ക് പ്രവേശിച്ചാൽ അവനതിൽ തണുപ്പ് കാണാൻ പറ്റും. അവന്റെ വെള്ളം ഒഴുകുന്ന നദി, അത് യഥാർത്ഥത്തിൽ തീയാണ്. അതിൽ പ്രവേശിച്ചാൽ അവൻ നരകത്തിലാണ് പ്രവേശിക്കുക. മസീഹു ദജ്ജാൽ അവൻ വന്നു കഴിഞ്ഞാൽ അവനിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മഴയും ഭക്ഷണങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടായിരിക്കും. അവനിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് പ്രയാസവും പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരിക്കും. അവിടെ നിന്ന് എല്ലാ നിധികളും, ഭൂമിക്കടിയിലുള്ള നിധികളും അവന്റെ ഒപ്പം സഞ്ചരിക്കും. അവൻ വലിയ അത്ഭുതങ്ങൾ കാണിക്കും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതാണ്. നമ്മളത് കണ്ണുകൊണ്ട് കാണുന്നത് പോലെ വിശ്വസിക്കുന്നു. فَإِنَّهُ لَحَقٌّ مِثْلَ مَا أَنَّكُمْ تَنْطِقُونَ, ഇത് സത്യമാണ്, നിങ്ങൾ സംസാരിക്കുന്നത് എത്ര സത്യമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തെക്കുറിച്ച് അറിയിച്ച അനേകം കാര്യങ്ങളുണ്ട്. നരകവാസികളുടെ വലിപ്പം, സ്വർഗത്തെക്കുറിച്ച് അറിയിച്ച കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് ഇൻഷാ അല്ലാഹ്
ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരും. അപ്പോൾ അതെല്ലാം നാം എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതുപോലെ ഹർഫ് തെറ്റാതെ, ഒരു ഹർഫ് തെറ്റാതെ, ഒരു ഹറക്കത്ത് തെറ്റാതെ നാം വിശ്വസിക്കുന്നു. അതിലൊന്നും നാം അള്ളാഹുവിന്റെ റസൂലിനെ സംശയിക്കുക പോലുമില്ല. ഇതൊക്കെ സംഭവിക്കുമോ? അങ്ങനെ ഒരു ചെറിയ സംശയം പോലും നമുക്കില്ല. എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അങ്ങനെ തന്നെ ഇതെല്ലാം സംഭവിക്കും. ഇത് റസൂലുകളിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമാണ് ഈ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നബിമാരിൽ വിശ്വസിക്കുമ്പോൾ നാം അവരിൽ ചില നബിമാരിൽ വിശ്വസിക്കുകയും ചില നബിമാരെ കളവാക്കുകയും ചെയ്യുക എന്നത് നമുക്കില്ല. നാം എല്ലാ നബിമാരെയും വിശ്വസിക്കുന്നു, എല്ലാ നബിമാരെയും സത്യപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ والذين آمنوا بالله ورسله ولم يفرقوا بين أحد منهم أولئك سوف يؤتيهم أجورهم وكان الله غفورا رحيما. الله سبحانه وتعالى പറയുന്നു, അല്ലാഹുവിലും റസൂലുകളിലും വിശ്വസിച്ചവർ, ولم يفرقوا بين أحد منهم, റസൂലുകളിൽ ഒരാളെയും അവർ വേറിട്ട് കണ്ടില്ല. ഈ റസൂലുകളിലൊക്കെ വിശ്വസിക്കാൻ, ആ റസൂലുകളൊന്നും വിശ്വസിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ പറയുന്നു ഞാൻ അന അഫ്ളു മിൻ യൂനുസ് ബിനി മത്ത, യൂനുസ് നബിയേക്കാൾ നല്ലവനാണ് ഞാൻ എന്നൊരാൾ പറഞ്ഞാൽ നിശ്ചയമെന്ന് പുറത്തു പോകും. ഞാൻ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അനുമതി ലഭിക്കാതെ മുശ്രിക്കീങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ ആളാണ്. അതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ പരീക്ഷിച്ചു, അദ്ദേഹം മീനിന്റെ വായിലായി. അപ്പോ ഒരാൾ കുറെ ദഅവത്ത് നടത്തി, ക്ഷമിച്ചു നിന്നു, എന്നിട്ട് പറയാൻ ഞാൻ യൂനുസിനേക്കാൾ ശ്രേഷ്ഠനാണ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ഒരാൾ പറഞ്ഞാൽ നിശ്ചയമെന്ന് പുറത്തു പോകും. അപ്പോൾ എല്ലാ നബിമാരെയും ഒരുപോലെ നാം വിശ്വസിക്കുന്നു, എല്ലാ നബിമാരെയും ഒരുപോലെ നാം സത്യപ്പെടുത്തുന്നു. ശരി, അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ 25 നബിമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ 25 നബിമാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ 18 നബിമാരുടെ പേര് സൂറത്തുൽ അൻആമിലെ 83 മുതലുള്ള ആയത്തുകളിൽ കാണാം. സൂറത്തുൽ അൻആമിലെ 83 മുതൽ 86 വരെയുള്ള ആയത്തുകളിൽ 18 നബിമാരുടെ പേര് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ആയത്ത് ഇപ്രകാരമാണ്, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് നബിമാരുടെ പേരുകൾ എഴുതി വെക്കാം. വതിൽക ഹുജ്ജതുന ആതൈനാഹ ഇബ്രാഹീമ, വതിൽക ഹുജ്ജതുന ആതൈനാഹ ഇബ്രാഹീമ അലാ ഖൗമിഹ് നർഫഉ ദറജാതിൻ മൻ നശാ ان ربك حكيم عليم ووهبنا له اسحاق ووهبنا له اسحاق ويعقوب ووهبنا له اسحاق ويعقوب ومن النبي مر ابراهيم اسحاق يعقوب كلا هدينا ونوحا علامة نبي نوح نبي عليه الصلاة والسلام ونوحا هدينا من قبل ومن ذريته داوود അഞ്ചാമത്തെ നബിയാണ് ദാവൂദ്. അഞ്ചാമത്തെ നബി എന്ന് ഞാൻ പറയുന്നത് ഈ ആയത്തിൽ അഞ്ചാമത് പരാമർശിക്കപ്പെട്ട നബി എന്ന അർത്ഥത്തിലാണ്, അല്ലാതെ അഞ്ചാമത് വന്ന നബി എന്ന അർത്ഥത്തിലല്ല. വസുലൈമാന ആറാമത്തെ നബിയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് യഹൂദികൾ സാഹർ എന്ന് പറയുന്നത്. യഹൂദരുടെ അടുക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാഹിർ എന്നാണ് അവർ പറയാറുള്ളത്. സുലൈമാൻ സാഹിറായിരുന്നു, കാഫിർ ആയിരുന്നു എന്നാണ് അവർ പറയാറുള്ളത്. വലഇയാദു ബില്ലാഹ്. വഅയ്യൂബ ഏഴ് നബിമാരായി. വഅയ്യൂബ്, അയ്യൂബ് നബി അലൈഹി സ്വലാം, അദ്ദേഹത്തിനാണ് രോഗത്തിന്റെ പരീക്ഷണം ഉണ്ടായത്. വയൂസുഫ് ഖുർആനിൽ
യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ് ഒരു സൂറത്ത് മുഴുവനായി വന്നിട്ടുള്ളത്. ഇതിലെ കുറച്ചായത് മാറ്റി വെച്ചാൽ ബാക്കി മുഴുവൻ യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥയാണ്. വയൂസുഫ വമൂസ, ഖുർആനിൽ ഏറ്റവും അധികം പേര് പരാമർശിക്കപ്പെട്ട നബിയാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. വഹാറൂൻ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടൊപ്പം നിയോഗിക്കപ്പെട്ട നബിയാണ് വഹാറൂൻ. വകദാലിക നജ്സിൽ മുഹ്സിനീൻ, എത്ര നബിമാരായി? പത്ത് നബിമാരായി. വസക്കറിയ, അടുത്ത ആയത്താണ്. വസക്കറിയ വയഹ്യ, ഒരു വാപ്പി മകനുമാണ്. സക്കറിയ നബിയുടെ മകനാണ് യഹ്യ ഇബ്നു സക്കറിയ. വസക്കറിയ വയഹ്യ വഈസ, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ സഹായിക്കുന്നതിനു വേണ്ടി, അദ്ദേഹത്തെ പിന്തുണക്കുന്നതിനു വേണ്ടിയാണ് യഹ്യ നബി ഉണ്ടായിരുന്നത്. വയഹ്യ വഈസ വഇലിയാസ വഇലിയാസ കുല്ലും മിന അസ്സാലിഹീൻ കുല്ലും മിന അസ്സാലിഹീൻ. ഇലിയാസ് നബിയൻ അലൈഹി സ്വലാത്തു വസ്സലാം, പതിനാല് നബിമാരുടെ പേരെ. വഇസ്മാഈല ഇസ്മായിൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനാണ്. വയൂനുസ വലൂത, എത്ര നബിമാരായി? പതിനെട്ട് നബിമാരെ. ഈ മൂന്ന് ആയത്തുകളിൽ ഈ പറഞ്ഞ പതിനെട്ട് നബിമാരുടെ പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള നബിമാർ ആരൊക്കെയായിരിക്കും? ആദം അലൈഹി സ്വലാത്തു വസ്സലാം. വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ആദം നബിയുടെ പേര് പലയിടത്തും വന്നിട്ടുണ്ട് അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ വഇല ആദിൻ അഖാഹും ഹൂദ, വഇല ആദിൻ അഖാഹും ഹൂദ, ആദ് നബിയുടെ ആദ് സമൂഹത്തിൽ സമുദായത്തിലേക്ക് അയക്കപ്പെട്ട ഹൂദ് നബി. നാം പിന്നെ വഇല മദ്യന അഖാഹും ഷുഐബ, മദ്യനിലേക്ക് ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. വഇല സമൂദ അഖാഹും സാലിഹ, സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ ഇദ്രീസ്, വദ്കുർ ഫിൽ കിതാബി ഇദ്രീസ്, സൂറത്തു മറിയമിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേര് വന്നിട്ടുണ്ട് ഇദ്രീസ്. പിന്നെ ദുൽകിഫൽ, അഹ്സൻതും, ذوالكفل الله سبحانه وتعالى برنه وإسماعيل وإدريس وذالكفل كل من الصالحين سورة مريم لأن بتي أرامت آياتنا. بالنه نمر رسول آية محمد صلى الله عليه وسلم. محمد رسول الله والذين معه أشداء على الكفار رحماء بينهم. ഇങ്ങനെ ഇരുപത്തി അഞ്ച് നബിമാരുടെ പേരുകൾ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് നബിമാരുടെ പേരുകൾ ഖുർആനിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്ന ഒരു നബി കൂടിയുണ്ട്. യൂഷ ഇബ്നു നൂൻ എന്ന പേരിൽ അറിയപ്പെട്ട നബിയാണത്. യൂഷ ഇബ്നു നൂൻ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം ഹദീസുകളിൽ, സുദീർഘമായ ഒരു ചരിത്രം വന്നിട്ടുണ്ട്. യൂഷ ഇബ്നു നൂൻ നബിമാരുടെ പേരുകൾ പറയുമ്പോൾ പൊതുവെ കേൾക്കാറുള്ള പേരാണ് അൽ അസ്ബാത്ത്. ഖുർആനിൽ പല ഇടങ്ങളിലും അൽ അസ്ബാത്ത് എന്ന പദം നബിമാരുടെ പേര് പറയുന്നതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാൻ സാധിക്കും. അസ്ബാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളുടെ പരമ്പരകളിൽ വന്ന നബിമാരാണ്. യാക്കൂബ് നബിക്ക് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ആകെ ഒരാൾ മാത്രമാണ് നബിയായി വന്നത് സ്ഥിരപ്പെട്ടിട്ടുള്ളൂ. അതാരാണ്? യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. മറ്റു പതിനൊന്ന് ആളുകൾ നബിമാരാണ് എന്ന് പൊതുവെ ആളുകൾക്കിടയിൽ പറയപ്പെടാറുണ്ടെങ്കിലും അതിന് സ്ഥിരപ്പെട്ട യാതൊരു തെളിവുമില്ല.
അതുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാക്കൂബ് നബിയുടെ പരമ്പരയിൽ വന്ന നബിയാണ്. പിന്നീട് ഈ 12 മക്കളും അവരുടേതായ പരമ്പരകൾ അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടായി. ഈ 12 മക്കളിൽ നിന്ന് 12 പരമ്പരകൾ ഉണ്ടായി. അതുകൊണ്ടാണ് ഈ 12 പരമ്പരകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിൽ പിന്നെ പാറയുടെ മേൽ അടിച്ചുകൊണ്ട് വെള്ളമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, വഇദ് ഇസ്തസ്ഖ മൂസ ലഖൗമിഹി ഫഖുൽ നദ്രിബ് ബിഅസാകൽ ഹജർ ഫൻഫജറ മിൻഹു 12 ഐനാ. ആ കല്ലിൽ നിന്ന് 12 ഉറവുകൾ പൊട്ടിയൊഴുകി എന്നാൽ ഈ 12 ഉറവുകൾ 12 വിഭാഗങ്ങൾക്കാണ്, 12 ആളുകൾക്കാണ്, 12 മക്കളുടെ 12 പിന്നെ പരമ്പരകൾ അവരുടെ സമൂഹത്തിന്, ഈ 12 സമൂഹങ്ങൾക്കാണ് ഈ 12 ഉറവുകൾ നൽകിയത് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞതായി കാണാം. അപ്പൊ ഈ 12 വിഭാഗങ്ങളിൽ നിന്നും അവർക്ക് പറയുക അസ്ബാത്ത് എന്നാണ്. ഈ 12 ആളുകൾക്കും പറയുക അസ്ബാത്ത് എന്നാണ്. അറബികൾക്ക് ഖബായിൽ എന്ന് പറയുന്നത് പോലെ, അറബികളുടെ ഗോത്രങ്ങൾക്ക് കബീല എന്ന് പറയുന്നത് പോലെ, ബനു ഇസ്രായേലുകാരുടെ ഗോത്രങ്ങൾക്ക് അസ്ബാത്ത് എന്നാണ് പറയുക. അവരിൽ നിന്ന് വന്ന നബിമാർക്ക് പറയുന്ന പേരാണ് അൽ അസ്ബാത്ത്. അവർക്ക് മൊത്തത്തിൽ പറയുന്ന പേരാണ് അൽ അസ്ബാത്ത്. അപ്പൊ അവരാണ് അസ്ബാത്തുകൾ. ശരി, ഇനി ഒരു ചോദ്യം വരാനുള്ളത്, ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട ഒരാളാണ് ഖദിർ അലൈഹിസ്സലാം. ഖുർആനിൽ ചരിത്രം പരാമർശിക്കപ്പെട്ട ഒരാളാണ് ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം. ഖദിർ എന്ന പേര് ഖുർആനിൽ വന്നിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ചരിത്രം ഖുർആനിലുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഖദിർ, ഖിദിർ എന്ന് ആളുകൾ പറയാറുണ്ട്. ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം നബിയാണോ അല്ലേ എന്നതിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പ്രത്യേകിച്ച് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ അഭിപ്രായം, പ്രബലമായ അഭിപ്രായം, ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം നബിയാണ് എന്ന അഭിപ്രായമാണ്. ഖദിർ നബിയാണ്. സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ ചരിത്രം ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രമാണ്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരാളുടെ അടുക്കൽ പോയി, അദ്ദേഹവുമായി യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഒരു കപ്പൽ കണ്ടു, ആ കപ്പൽ അദ്ദേഹം പൊളിച്ചു കളഞ്ഞു. ഒരു കുട്ടിയെ കണ്ടു, അദ്ദേഹം ആ കുട്ടിയെ കൊലപ്പെടുത്തി. ഒരു മതിൽ കണ്ടു പൊളിയാനിരിക്കുന്ന, ആ മതിൽ ശരിയാക്കി കൊടുത്തു. അപ്പൊ മൂസാ നബി 3 തവണയും എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഉത്തരങ്ങളും മറ്റുമൊക്കെ സൂറത്തുൽ കഹ്ഫിൽ കാണാം. അങ്ങനെ ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്ത പ്രവർത്തനങ്ങൾ ഗൈബ് അള്ളാഹു അറിയിച്ചു നൽകാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളല്ല. ഗൈബ് ആർക്ക് മാത്രമേ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയുള്ളൂ? നബിമാർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്ന ഗൈബ് അറിയിച്ചു കൊടുക്കുകയുള്ളൂ. എല്ലാ ഗൈബും അറിയില്ല, അള്ളാഹു പറഞ്ഞു കൊടുക്കുന്ന ചിലത്, പ്രത്യേകിച്ച് ആ കുട്ടിയെ കൊല്ലുക എന്നുള്ളത്. ആ കുട്ടി കാഫിറായി മരിക്കുമെന്നത് ഗൈബാണ്. രണ്ട് മുസ്ലിമീങ്ങളായ രക്ഷിതാക്കളുടെ മകനെയാണ് ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം കൊലപ്പെടുത്തിയത്. അതിന് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ കുട്ടി പിന്നീട് കാഫിറാകുമെന്നാണ്. ആ കുട്ടി കാഫിറാകുമെന്നത് ഗൈബാണ്. അത് ഒരിക്കലും ഒരു നബിക്കല്ലാതെ അറിയാൻ സാധിക്കുകയില്ല. അതല്ലാതെ ഈ മറ്റ് തെളിവുകളുടെ ഈ വിഷയത്തിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിന് ഒരു ഗ്രന്ഥം തന്നെയുണ്ട്, ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം നബിയാണ് എന്ന് തെളിയിക്കുന്ന ഗ്രന്ഥം തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹു തആല രചിച്ചിട്ടുണ്ട്. ശരി, അപ്പോൾ ഒന്നാമത്തെ അഭിപ്രായം അതാണ്, ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം നബിയാണ്. അതാണ് ശരിയായ അഭിപ്രായമായി മനസ്സിലാകുന്നത്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വിഷയം മുഹമ്മദ് അമീൻ ഷംഖീതി റഹിമഹുള്ള അദ്ദേഹത്തിന്റെ തഫ്സീറായ അദ്വാ ഉൽ ബയാനിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ മറ്റ് ആയത്തുകൾ തെളിവ് വെച്ചുകൊണ്ട് തന്നെ വിഷയം വിശദീകരിക്കാനുള്ള സന്ദർഭമല്ല ഇത്. രണ്ടാമത്തെ അഭിപ്രായം, ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം വലിയാണ് എന്ന അഭിപ്രായമാണ്. അദ്ദേഹം ഔലിയാക്കന്മാരിൽപ്പെട്ടയാളാണ് എന്ന അഭിപ്രായം. നമ്മുടെ നാട്ടിലുള്ള ഖുറാഫികൾ, സമസ്തക്കാർ പൊതുവെ ഈ അഭിപ്രായം പറയുന്ന ആളുകളാണ്. അവർക്ക് ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട് ധാരാളം അന്ധവിശ്വാസങ്ങളുണ്ട്. ഖദിർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം വലത്തേയിലാണ് അടുത്തേയിലാണ് നിനക്കറിയില്ല, ഏതോ ഒരു തള്ളവരിൽ പോയതാണ് എന്ന് അവർ പറയാറുണ്ട്. അതുപോലെ ഉള്ള ധാരാളക്കണക്കിന്
അന്ധവിശ്വാസങ്ങൾ, ഒരു നിലക്കും സ്ഥിരപ്പെടാത്ത വിശ്വാസങ്ങൾ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമയെ ചുറ്റിപ്പറ്റിവർക്കുണ്ട്. മാത്രമല്ല ഇവരെ കിതാബ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇവരെ ഔലിയാക്കന്മാരെ കിതാബുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മിക്കതും ഖദറുമായി ബന്ധപ്പെട്ട കഥകളാണ്. ഒന്നല്ലെങ്കിൽ ഖദർ സ്വപ്നത്തിൽ വരും, അല്ലെങ്കിൽ നേരിട്ട് വരും, അല്ലെങ്കിൽ ഖബറിന്റെ അടുത്ത് കാണും. ഒന്നല്ലെങ്കിൽ ഖബർ, അല്ലെങ്കിൽ സ്വപ്നം, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത ഭ്രാന്തന്മാർ കാണുന്ന എന്തെങ്കിലുമൊക്കെ. ഇതൊക്കെയാണ് പൊതുവെ സമസ്തയുടെ ഔലിയാക്കന്മാർ കാണുന്ന, അല്ലെങ്കിൽ അവർ പറയുന്ന കഥകൾ. ഇങ്ങനെയുള്ള കഥകളിൽ മിക്ക സന്ദർഭത്തിലും ഒരു കഥാപാത്രമായി വരുന്ന ആളാണ് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം. ഈ കഥകളിൽ മിക്കതിനും യാതൊരു സ്ഥിരീകരണവുമില്ല. അതീതാണ് ഇവര് ലദുന്നിയായ ഇൽമ്, ലദുന്നിയായ ഇൽമ് എന്ന് പറയും. ലദുന്നിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ തനിച്ച ഭ്രാന്ത്, അതല്ലാതെ വേറൊന്നുമല്ല. ലദുന്നിയായ ഇൽമ് എന്ന് വലിയ അയാള് നിസ്കരിക്കൂല, നോമ്പ് നോക്കൂല, നോമ്പ് നോറ്റാലും പിടിച്ച് നോമ്പ് ഉറപ്പിക്കും. സി എം അടവൂർ എന്ന് പറഞ്ഞ തനിച്ച സാഹർ ഷെയ്ത്താന്, അയാളുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇയാളടുത്തേക്ക് ഏതെങ്കിലും ഒരാൾ നോമ്പ് വെച്ച് വന്ന് കഴിഞ്ഞാൽ അന്ന് നോമ്പ് ഉറപ്പിക്കുന്ന, അത് റമദാൻ മാസത്തിൽ. തനിച്ച സാഹറന്മാരല്ലാതെ മറ്റാരാണ് ഇതൊക്കെ ചെയ്യാ? അപ്പോൾ ഇവരുടെ ചരിത്രങ്ങളിൽ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ഇവർക്ക് വലിയാണ്. എന്തിനാണ് ഇവർ ഇത്ര കഷ്ടപ്പെട്ട് ഖദർ വലിയാണെന്ന് പറയുന്നത്? അതിനൊരു കാരണമുണ്ട്. ഇവരുടെ അഭിപ്രായ പ്രകാരം ഒരാൾ വലിയായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടതില്ല. അതിന് തെളിവ് എന്താണ്? ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബിയെ അനുസരിച്ചിട്ടില്ല. മൂസ നബിയാണ്, ഖദർ വലിയാണ്. വലിയായ ഖദർ മൂസയെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അതുപോലെ വലിയായ നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ അനുസരിക്കാതിരിക്കാം. ഈ ബാത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇവർ ഇത്ര വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്. ഈ ബാത്തിൽ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്ര വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്. ഖദർ നബിയാണ് എന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ ശരീഅത്ത് മൂസക്ക് ബാധകമാണ്, ഖദറിന്റെ ശരീഅത്ത് ഖദറിന് ബാധകമാണ്. ഓരോരുത്തർക്കും അവരുടേതായ ശരീഅത്ത് ഉണ്ട്. മൂസാ നബി ഖദറിനെ പിൻപറ്റാൻ ബാധ്യസ്ഥനല്ല, ഖദർ മൂസയെ പിൻപറ്റാൻ ബാധ്യസ്ഥനല്ല. ഖദറിനേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ളത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവർ പറയാറുള്ളത് ഖദറിന് എങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദീനിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിച്ചോ, അതുപോലെ ഞങ്ങളുടെ വലിയകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിൽ നിന്ന് പുറത്തു കടക്കാം. അതുകൊണ്ടാണ് ഇവരുടെ വലിയകളുടെ കഥ എടുത്തു നോക്കിയാൽ സുബ്ഹാനല്ലാഹ് പുറത്തു പറയാൻ പറ്റാത്ത കഥകൾ കാണാൻ പറ്റും. ചിലപ്പോൾ ഏതെങ്കിലും വലിയന്റെ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇയാൾ അപ്പുറത്തൊരു പെണ്ണുണ്ടാവും, അപ്പുറത്തൊരു പെണ്ണുണ്ടാവും, അത് രണ്ടും അയാൾ കല്യാണം കഴിച്ച പെണ്ണായിരിക്കൂല. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ പറയും അത് ഫോറു ലൈനിൽ പെട്ട പെണ്ണുങ്ങളാണ്, ഇപ്പൊ തന്നെ ഇയാളെ അടുത്ത് വന്നത്. ഇങ്ങനെ എന്ത് ഹറാമു ചെയ്താലും ഇമാം മുഹമ്മദ് അമാനുൽ ജാമി റഹിമഹുള്ള, ഷെയ്ഖ് മുഹമ്മദ് അമാനുൽ ജാമി റഹിമഹുള്ള, അദ്ദേഹം ആഫ്രിക്കക്കാരനായിരുന്നു. അപ്പൊ അദ്ദേഹം സൂഫി തരീഖത്തിൽ പെട്ട ആളായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. പിന്നീട് അൽഹംദുലില്ലാ അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് നൽകി. അദ്ദേഹം അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരിൽ പ്രമുഖനാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു വലിയ ഉണ്ടായിരുന്നു. ഈ വലിയ നിസ്കാരത്തിന്റെ സമയം, ഇവരെ ഇയാൾ ഇവിടെ ഉണ്ടാവും, നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക തുണി കൊണ്ടുണ്ടാക്കിയ ഒരു കൂടാരമുണ്ട്. ആ കൂടാരത്തിന്റെ ഉള്ളിൽ ഇയാളെ കയറ്റിവിടും. എന്നിട്ട് കുറച്ചേരം ഈ കൂടാരം ഇങ്ങനെ ഇളകും. കുറച്ചേരം ഇളകിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിൽക്കും, സ്റ്റോപ്പാവും. ബാക്കി എല്ലാവരും നിസ്കരിക്കാൻ പോകും. നിസ്കരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇയാളോട് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഇയാളോട് ചോദിച്ചാൽ അയാൾ പറയും ഞാൻ മക്കയിൽ നിസ്കരിച്ച് വന്നതാണ് എന്ന് പറയും. അങ്ങനെ മുഹമ്മദ് ഇമാനുൽ ജാമി റഹിമഹുള്ള അദ്ദേഹം നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹം സൗദിയിൽ വന്നു. മക്കയും മദീനയും സന്ദർശിക്കാൻ വേണ്ടി സൗദിയിൽ വന്നു. പിന്നെ അവിടുന്ന് അദ്ദേഹത്തിന് ഹിദായത്ത് കിട്ടി. അങ്ങനെ അദ്ദേഹം ഷെയ്ഖ് മുഹമ്മദ് ഷെയ്ഖ് നാസർ സഅദി ഇബ്നു ഉസൈമീനിന്റെ ഉസ്താദാണ്. തഫ്സീർ സഅദി എന്ന പേരിൽ പ്രസിദ്ധമായ ഗ്രന്ഥം അദ്ദേഹത്തിന്റെ. സഅദിയുടെ അടുക്കൽ വന്നു. അങ്ങനെ ഈ കഥ സഅദിയോട് പറഞ്ഞപ്പോൾ സഅദി റഹിമഹുള്ള അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആഫ്രിക്കക്കാർ ബുദ്ധിയില്ലാത്ത ആൾക്കാരാന്ന് പറയുന്നത് ശരിയാണ്. കാരണം ആഫ്രിക്കയിലുള്ള നിസ്കാര സമയവും സൗദി അറേബ്യയിലുള്ള നിസ്കാര സമയം രണ്ടു വെവ്വേറെയാണ്. അത് ചിന്തിച്ചാൽ മാത്രം ഈ മനുഷ്യന്മാർക്ക് ഹിദായത്ത് ഇട്ടാൽ മതി. മക്കയിൽ നിസ്കരിക്കുന്ന സമയം സൗദിയിൽ ആഫ്രിക്കയിൽ നിസ്കരിക്കുന്ന സമയം രണ്ടു തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതേ കഥ ഇതുപോലെ ആൾക്കാർ പറയലുണ്ട്. ഇവിടെയുള്ള പല വലിയമാരും ഭ്രാന്തന്മാരും നിസ്കരിക്കലില്ല. അപ്പോ നിസ്കരിക്കണില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞങ്ങൾക്ക് 40 തടിയുണ്ട്, ഒരു തടി മക്കയിലാണ്, ഒരു തടി മദീനയിൽ നിസ്കരിക്കുന്നുണ്ട്. എന്തായാലും മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുന്ന തടി ഒരിക്കലും നിസ്കരിക്കൂല. അത് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഖുറാഫികളുടെ വലിയമാരുടെ സ്ഥിരപ്പെട്ട കഥകളിൽ ഒന്നാണ് ഇത്. യഥാർത്ഥത്തിൽ
ഈ ഒരു പഴച്ച സിദ്ധാന്തം ഇവർ കൊണ്ടുവന്നത് ഈ ഒരു വാദത്തിൽ നിന്നാണ്. ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം വലിയാണ്, അതുകൊണ്ട് വലിയന് ദീനിലെ നിയമങ്ങൾ പാലിക്കൽ ബാധ്യതയില്ല എന്ന ഈ പഴച്ച സിദ്ധാന്തത്തിൽ നിന്നാണ്. ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആളുകൾ വലിയകളല്ല, മറിച്ച് യഥാർത്ഥ സാഹറന്മാരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ കഥകളും അവരുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞ സംഭവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തനിച്ച ഷെയ്ത്താന്റെ അനുയായികളായ, ചിലപ്പോൾ നമ്മൾ പറയേണ്ടത് ഇവരൊക്കെ ഭ്രാന്തന്മാരാണ്, എന്നാൽ ഇവരിൽ ചിലരൊന്നും ഭ്രാന്തന്മാരല്ല, ഇവരിൽ ചിലർ തനിച്ച സാഹറുകളാണ്, മാരണക്കാരാണ്, തനിച്ച കൂടോത്രം ചെയ്യുന്ന ആളുകളാണ്, ഭ്രാന്തല്ല അവർക്കുള്ളത്. ചില ആൾക്കാർക്ക് ഭ്രാന്തുണ്ടാവും, എന്നാൽ പല ആളുകൾക്കും ഭ്രാന്തായിരുന്നില്ല. പല ആളുകളും തനിച്ച മാരണം ചെയ്യുന്ന, സിഹർ ചെയ്യുന്ന കൂടോത്രക്കാരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കുറെ അത്ഭുതങ്ങളും മറ്റൊക്കെ കാണിക്കാൻ പറ്റിയിരുന്നത്. ശരി, അപ്പൊ ഈ വിശ്വാസം, ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം വലിയാണ് എന്ന വിശ്വാസത്തിൽ നിന്നാണ് ഈ പറഞ്ഞ പഴച്ച സിദ്ധാന്തങ്ങൾ അവർ കൊണ്ടുവന്നത്. അതുകൊണ്ട് നാം ഉറപ്പിച്ചു പറയുന്നു, തറപ്പിച്ചു പറയുന്നു, ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം നബിയാണ്, അദ്ദേഹം വലിയല്ല. ഖുർആനിൽ ധാരാളക്കണക്കിന് തെളിവുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ശരി, ഇതുപോലെ തന്നെ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട മറ്റൊരാളാണ് ദുൽഖർനൈൻ. ദുൽഖർനൈനി നബിയാണോ അല്ലേ എന്നതിലും ഇതുപോലെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹം വലിയ അധികാരം ലഭിച്ച, ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഭൂമി മുഴുവനായി അധികാരമുണ്ടായിരുന്ന രാജാവായിരുന്നു ദുൽഖർനൈൻ. ഭൂമി മുഴുവനായി അധികാരമുണ്ടായിരുന്ന രാജാവാണ് ദുൽഖർനൈൻ. ദുൽഖർനൈൻ അദ്ദേഹം നബിയാണോ അല്ലേ എന്ന കാര്യത്തിൽ ഇതുപോലെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ ശരിയായ നിലപാടായി മനസ്സിലാകുന്നത് അദ്ദേഹം നബിയാണ് എന്നോ അല്ല എന്നോ പറയാതിരിക്കലാണ്. അദ്ദേഹം നബിയാണ് എന്നോ അല്ല എന്നോ പറയാതിരിക്കലാണ്. കാരണം അള്ളാഹുവിന്റെ ദീനിൽ ഏറ്റവും വിവരമുണ്ടായിരുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ദുൽഖർനൈൻ നബിയാണോ അല്ലേ എന്ന് എനിക്കറിയില്ല. ആരാണ് പറയുന്നത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്ക് ആ കാര്യം അറിയില്ലെങ്കിൽ അവിടത്തേക്ക് ശേഷം വന്ന ആളുകൾക്ക് എന്തായാലും അത് അറിയാനുള്ള വഴിയില്ല. കാരണം അവിടുന്നാണ് ദീനിന്റെ കാര്യങ്ങളിൽ ഏറ്റവും അറിവുള്ളയാൾ എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ദുൽഖർനൈനിയുടെ കാര്യത്തിൽ തവക്കുഫ്, നബിയാണ് എന്നും പറയാനില്ല, അല്ല എന്നും നമ്മൾ പറയുന്നില്ല. ഇതാണ് ശരിയായ നിലപാടായി മനസ്സിലാകുന്നത്. ഇതുപോലെ തന്നെ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട മറ്റൊരു പേര് ആരുടേതാണ്? ഒരു സൂറത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്, ലുഖ്മാൻ. നബി ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ലുഖ്മാൻ നബിയാണോ അല്ലേ എന്ന കാര്യത്തിലും ഈ പറഞ്ഞതുപോലെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം നബിയല്ല, മറിച്ച് അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ഹിക്മത്ത് നൽകിയ, വലിയ യുക്തി നൽകിയ, സത്യത്തോട് യോജിക്കാനുള്ള കഴിവ് നൽകിയ സാലിഹായ ഒരു മനുഷ്യനായിരുന്നു ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം എന്നതാണ് വലിയൊരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇമാം മുജാഹിദ്, ഇമാം ഖതാദ, ഇങ്ങനെ ധാരാളം മുഫസ്സിറുകൾ ഈ അഭിപ്രായം അവരുടെ തഫ്സീറുകളിൽ, അവർ തഫ്സീർ നടത്തിയ സന്ദർഭങ്ങളിൽ വിശദമാക്കിയിട്ടുണ്ട്. ശരി, അപ്പോൾ ഇതാണ് നബിമാരുടെ പേരുകളായി സ്ഥിരപ്പെട്ടത്. ചില പേരുകൾ അവർ നബിമാരാണോ അല്ലേ എന്ന കാര്യവും നമ്മൾ പറഞ്ഞു. എത്ര നബിമാർ വന്നിട്ടുണ്ട്? ധാരാളം നബിമാർ വന്നിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. നബിമാർ ധാരാളമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വലഖദ് ബഅസ്ന ഫീ കുല്ലി ഉമ്മത്തിന റസൂല, എല്ലാ സമൂഹത്തിലേക്കും നാം റസൂലുകളെ പറഞ്ഞയച്ചിട്ടുണ്ട്. വമാ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ, ഏതൊരു സമൂഹമാകട്ടെ അവരിലേക്കൊക്കെ ഒരു നബി പറഞ്ഞയക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ സമൂഹത്തിലേക്കും, ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്, ഏത് നാടിലേക്കാകട്ടെ അവിടെയെല്ലാം നബിമാർ വന്നിട്ടുണ്ട്, അതിൽ സംശയമില്ല. ശരി, അവരുടെ എണ്ണം എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബു ഉമാമ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരിക്കൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലുള്ളാഹി കം വഫാ ഇദ്ദതുൽ അംബിയ, എത്രയാണ് നബിമാരുടെ എണ്ണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിഅതു അൽഫിൻ വ അർബഅതു വ ഇശ്റൂന അൽഫ,
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാർ വന്നിട്ടുണ്ട്. അർറുസുലു മിൻ ദാലിക 315. അതിൽ റസൂലുകളായി ഉള്ളത് 325 പേരാണ്. റസൂലുകളുടെ എണ്ണത്തിന്റെ വിഷയത്തിൽ വന്ന ഹദീസ് സഹീഹാണ്. എന്നാൽ നബിമാരുടെ എണ്ണം, ഈ 1.5 ലക്ഷത്തിന്റെ അടുത്തുള്ള എണ്ണം, അതിന്റെ കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞത് ആ വിഷയത്തിൽ വന്ന ഹദീസ് സഹീഹുൻ ലിഗൈരെ, സഹീഹല്ലെങ്കിലും സഹീഹിന്റെ താഴെയുള്ള സ്ഥാനമായ സഹീഹുൻ ലിഗൈരിഹി എന്ന ഗണത്തിൽപ്പെടുമെന്നാണ് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നബിമാർ 1.5 ലക്ഷത്തിന്റെ അടുത്തുണ്ട്, റസൂലുകൾ 325 റസൂലുകൾ വന്നിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്നതായി കാണാൻ സാധിക്കും. ശരി, റസൂലുകൾക്ക് മറ്റ് മനുഷ്യന്മാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചില പ്രത്യേകതകൾ വന്നിട്ടുണ്ട്.